ഹലോ! അപ്പോൾ ഈസി പീസി ചിക്കൻ സാലഡ് റെസിപ്പി കണ്ടോളൂ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് ഉണ്ടോ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുക്കുംബർ, ലെറ്റ്യൂസ്, ടൊമാറ്റോ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ചിക്കൻ ബ്രസ്റ്റാണ് കേട്ടോ. ചിക്കൻ ബ്രസ്റ്റിനെ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞ് മാരിനേറ്റ് ചെയ്താണ് നോർമൽ മാരിനേഷൻ. ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മല്ലി, മഞ്ഞൾ ഇട്ട് എയർ ഫ്രയറിലൊന്നിട്ട് 180°C 8 മിനിറ്റ്സ് ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ആഡ് ചെയ്തു. നമുക്കിതിന് വേണ്ടി ഒരു ഡ്രസ്സിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ഡ്രസ്സിങ്ങിന് വേണ്ടി ഞാനിവിടെ ഒലിവ് ഓയിൽ എടുക്കുന്നുണ്ട്, പെപ്പർ പൗഡർ എടുക്കുന്നുണ്ട്, ലെമൺ എടുക്കുന്നുണ്ട്, സോൾട്ട് എടുക്കുന്നുണ്ട്. അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ വെജിറ്റബിൾ ആൻഡ് ചിക്കനിൽ ആഡ് ചെയ്യുക. ഇനി ഗാർണിഷ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അത്രേ ഉള്ളൂ, നമ്മുടെ പ്രോട്ടീൻ റിച്ച് ഫൈബർ റിച്ച് ഡിന്നർ ഈസ് റെഡി. ഇങ്ങനെ ചിക്കൻ ബ്രസ്റ്റ് നിങ്ങൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഈ ഡിന്നർ നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ്സുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം മടിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ പുറത്ത് കഴിക്കണം എന്നൊരു ടെൻഡൻസി തോന്നുന്ന ദിവസങ്ങൾ നമുക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു ചിക്കൻ സാലഡ് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിന്നെ ലൈറ്റ് വെയ്റ്റ് ആണ്, പിന്നെ നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. ബൈ.